ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ് പെരിന്തൽമണ്ണ റോഡ് കുപ്പം ആമയൂർ കിഴക്കേക്കര പ്രദേശം മുഴുവൻ സിസിടിവി ക്യാമറ വലയത്തിലാക്കി നാട്ടുകാർ. ഒരാഴ്ച തികയും മുൻപേ ആമയൂർ കിഴക്കേക്കര പ്രദേശത്തെ രണ്ട് വീടുകളിൽ മോഷണം നടന്നതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രദേശത്ത് സിസിടിവി സ്ഥാപിച്ചത്. ഒരാഴ്ച തികയും മുൻപേ ആമയൂർ കിഴക്കേക്കര പ്രദേശത്തെ രണ്ട് വീടുകളിലാണ് വാതിൽ കുത്തി തുറന്ന് മോഷണമുണ്ടായത്. ആദ്യം മോഷണമുണ്ടായ വീട്ടിൽ നിന്നും 3000 രൂപയും രണ്ടാമത് മോഷണം ഉണ്ടായ വീട്ടിൽ നിന്നും 1,00,000 രൂപയും സ്വർണാഭരണങ്ങളും മോഷണം പോയിരുന്നു. ആദ്യം നടന്ന മോഷണത്തെക്കാൾ രണ്ടാമത് നടന്ന മോഷണം വലിയ ഭീതിയായിരുന്നു നാട്ടുകാർക്കിടയിൽ ഉണ്ടാക്കിയത്. ഇതിൽ രണ്ട് വീടുകളിലും ആഴ്ചകളോളം ആൾതാമസവും ഉണ്ടായിരുന്നില്ല. സ്ഥലം കേന്ദ്രീകരിച്ച് ആളില്ലാത്ത വീടുകൾ നോക്കിവെച്ച് മോഷണം നടത്തുന്ന സമാനമായ രീതിയാണ് രണ്ട് മോഷണങ്ങളിലും ഉണ്ടായത്. ഭീതി നിലനിന്നതോടെ നാട്ടുകാരും കൂട്ടായ തീരുമാനമെടുത്തു. പ്രദേശം മുഴുവൻ സിസിടിവി ക്യാമറ വലയത്തിലാക്കാൻ ആദ്യഘട്ടം എന്ന നിലയിൽ രണ്ട് ക്യാമറകളാണ് ആമയൂർ കിഴക്കേക്കര റോഡിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രദേശത്തെ 8 വീട്ടുകാർ ചേർന്നാണ് രണ്ട് ക്യാമറകൾ ആദ്യഘട്ടം എന്ന നിലയിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും നല്ലൊരു തീരുമാനമാണ്. ഇപ്പോൾ ഈ സിസിടിവി ക്യാമറ വെക്കുന്നതിനെ പറ്റിയിട്ടുള്ളതാണല്ലോ. ഇതിപ്പോൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു 3-4 മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന് ഇവിടെ ഈ വീട്ടിൽ തന്നെ ഇതിൻ്റെ തൊട്ട വീട്ടിൽ നടന്നു, ഒന്ന് നമ്മുടെ മേജർ ഉണ്ണിയാട്ടൻ്റെ വീട്ടിൽ നടന്നു, അതേമാതിരി തന്നെ നമ്മുടെ ഇവിടെ അമ്പലത്തിൽ നടന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ഈ തലവര ആ തലവരെ എത്തിക്കണം എന്നുള്ളതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കുട്ടികളുടെ ഇവിടെ ഇപ്പോൾ ഒരു കോറി ഉണ്ടായിരുന്നു. ഈ കോറിയൊക്കെ നിർത്തലാക്കിയതിന് ശേഷം നമ്മുടെ ഈ അടുത്തുള്ള സ്കൂളിലെ കുട്ടികളല്ലല്ല, പുറത്തുള്ള സ്കൂളിലെ കുട്ടികൾ വന്നിട്ട് വണ്ടിയായിട്ട് പോയിട്ട് അവിടെ ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു 10 നിമിഷം മുന്നേ ഇപ്പോൾ ഈ നമ്മുടെ ഈ കോർണറിൽ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതിപ്പോൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും ആരാണ് തെറ്റാരാന്ന്. അപ്പോൾ മറ്റൊരു പറഞ്ഞു ഞങ്ങളുടെ തെറ്റ്, അവർ പറഞ്ഞു അല്ല ഞങ്ങൾ നേരിട്ട് വന്ന്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാൻ പറ്റും. എന്തായാലും ഇതിപ്പോൾ ഇവിടെ വെച്ചാൽ വലിയ സന്തോഷമുണ്ട്. ഇതേമാതിരി തന്നെ ഒരു അപ്പുറത്തെ കരയിലും വയ്ക്കാനുള്ള പദ്ധതികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ക്യാമറകൾക്കായി 25,000 രൂപയോളം വീട്ടുകാർക്കും ചിലവ് വന്നു. നൈറ്റ് വിഷൻ മോഡടങ്ങിയ ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. കിഴക്കേക്കര റോഡ് ആരംഭിക്കുന്നത് മുതൽ റോഡിന്റെ അവസാനം വരെ ക്യാമറകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. ഈയിടെയായിട്ട് ആമയൂർ കേന്ദ്രീകരിച്ച് കള്ളന്മാരുടെ ശല്യം വളരെയധികം വർദ്ധിച്ചതായിട്ട് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ആമയൂർ കിഴക്കേക്കരയിൽ ഈ ഒരാഴ്ചയ്ക്കകം 2 സമാന രീതിയിലുള്ള വീട് കുത്തി തുറന്ന് മോഷണം പോയിട്ടുള്ള വിവരം പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിലൊരു വീട്ടിൽ നിന്നും 1,00,000 രൂപയും 3-4 കമ്മലും നഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ആ വീട്ടുടമസ്ഥൻ 2 ദിവസത്തോളം ആശുപത്രിയിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ ലോക്കൽ സപ്പോർട്ടില്ലാണ്ട് നടക്കില്ല എന്നാണ് ഒരു പ്രാഥമിക നിഗമനം പോലീസുകാർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒന്ന് തടുക്കാനായിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം കൂടി ആമയൂർ മെയിൻ റോഡിൽ നിന്നും കിഴക്കേക്കര റോഡിലേക്ക് 100 മീറ്റർ മാറിയിട്ട് ജയപ്രകാശും മോഹനൻ്റെയും വീടിൻ്റെ മുമ്പിൽ അവർ സ്വന്തം ചിലവിൽ ഒരു CCTV ക്യാമറ ഇന്നിപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇത് തുടർന്നുള്ള ഈ റോഡ് ആ തലവരെ പൂവക്കോട് ജംഗ്ഷൻ വരേക്ക് ഇനിയും ക്യാമറകൾ 5-6 എണ്ണമൊക്കെ വയ്ക്കാൻ വേണ്ടി അതിൻ്റെ ചെറുപ്പക്കാർ അതിനൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രദേശം ക്യാമറ വലയത്തിൽ ആക്കുന്ന രണ്ടാംഘട്ട പദ്ധതി ജനകീയ കൂട്ടായ്മ വഴി നടപ്പാക്കാനാണ് തീരുമാനം. രണ്ടാംഘട്ടത്തിൽ 5 IP ക്യാമറകളാണ് സ്ഥാപിക്കുക. പ്രദേശം CCTV വലയത്തിലാവുന്നതോടെ ജനങ്ങളുടെ ഏറെ നാളത്തെ ആശങ്കകൾക്കും ഒരു പരിധിവരെ പരിഹാരം കാണാനാകും.